ഹായ്, എൻ്റെ പേര് അർഫത്ത്. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ K11 ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ദമ്മം കോർണിഷിലാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4:30 മണി 5 മണി ആയിട്ടുണ്ട്. പിന്നെ ആ നേരെ മുന്നേ കാണുന്നതാണ് മീന പോട്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവനെ ലൂർ കാസ്റ്റിങ് തുടങ്ങി. ഞാനാണെങ്കിൽ ചെമ്മീൻ ഏരിയായിട്ടിട്ടിട്ട് ഒരു ചൂണ്ടലിട്ട് വെച്ചു. അപ്പം നോക്കാം വല്ലതും കിട്ടുമെന്ന്. അപ്പം പിന്നെ ലോ ടൈഡ് ഇട്ട സമയമായിരുന്നു. 7 മണിക്ക് 1.5 മീറ്ററോളം വെള്ളം താഴേക്ക് പോകുമെന്നും പറഞ്ഞിട്ട് ലോ ടൈഡ് ചാർട്ടിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും വന്നതല്ലേ നോക്കാമെന്നും പറഞ്ഞിട്ട് തുടങ്ങി. അപ്പം ശരി, എന്നാൽ കട്ട വെയിറ്റിങ്ങിലാണ്, വല്ലതും കിട്ടുമോ നോക്കാം.
ഒക്കെ ചെയ്ത് ഇരിക്കുന്ന സമയത്തായിരുന്നു തൊട്ടടുത്തൊരു ഫിലിപ്പീനി ഉണ്ടായിരുന്നു. അവനൊരു മീനടിച്ച് അടിച്ച് അവനത് എടുത്തുകൊണ്ട് പോയി. അവർക്കൊരു ചെറിയ മീൻ കിട്ടി അവരങ്ങോട്ട് പോകും, അവർക്ക് ആവശ്യമുള്ളത് കിട്ടി അവരങ്ങോട്ട് പോകും. അങ്ങനെ അത് നോക്കി കുറേ നേരം പിന്നെ നമ്മൾ കാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് പിന്നെ ഒന്നും കിട്ടിയില്ല. പിന്നെ പ്ലാൻ ചേഞ്ച് ചെയ്തു. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ras-tanura എത്തി. അപ്പോൾ എൻ്റെ കൂടെയുള്ളവരാരും വന്നില്ല, എൻ്റെ ദമ്മാമിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാരും വന്നില്ല. പിന്നെ എൻ്റെ ഏട്ടനെ ഇവിടെ ഫിഷിങ്ങിന് പോകാറുണ്ട്, എല്ലാ ദിവസവും പോകാറുണ്ട്. അപ്പോൾ അവരും കുറേ ദിവസത്തിന് ശേഷം ഞാൻ പോയപ്പോഴാണ് അവരും ഫിഷിങ്ങൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ras-tanura ബീച്ചിലെത്തി. ഇപ്പോൾ ഈ കാണുന്നതാണ് ras-tanura ബീച്ച്. ഒരുപാട് ഉള്ളോട്ടേക്കൊന്നും കയറിയിട്ടില്ല. നമ്മൾ ആ ഫസ്റ്റത്തെ എൻട്രൻസ് തന്നെ കയറി അവിടെ പാർക്കിംഗ് ലോട്ടിൽ വണ്ടി ഇട്ടു, ബീച്ചിലേക്ക് നടന്നു വന്നു, സാധനങ്ങളൊക്കെ എത്തിച്ചു. അപ്പോൾ അതാ നമ്മളെ ഫ്രണ്ട് ബദർ ബാഗൊക്കെ ആയിട്ട് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി റോഡും സ്റ്റാൻഡും ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പരിപാടി തുടങ്ങും. ഓക്കെ, അപ്പം നമ്മളതൊക്കെ ഒന്ന് പോയി സെറ്റ് ചെയ്തിട്ട് വരാം. പിന്നെ ഇവിടെയും ടൈഡ് ലോ ടൈഡ് തന്നെയാണ്. പറയുന്ന താഴേക്ക് പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും വെള്ളം ഇറങ്ങിപ്പോകുമെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ താഴത്തിന് എല്ലാ സാധനങ്ങളും ആദ്യം കൊണ്ട് സെറ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. സമയം ഒരു ഏകദേശം 4:30 മണിയായിട്ടുണ്ട് നമ്മൾ ras-tanura ബീച്ചിലെത്തുമ്പം. അതിപ്പം 4:30 മണിയാണ് നമ്മൾ ras-tanura ബീച്ചിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഏറ് നമ്മളെ ബദർ കാക്ക. യല്ലാ ബിസ്മില്ല. എന്നാ ബദർ ഇതൊന്ന് പിടിക്കും, ഞാനും എറിഞ്ഞാട്ടെ. ഇതേ വഴിച്ചു റെക്കോർഡിങ്ങിലാണ്. ഇവിടുത്തെ അർത്ഥം അറഫാത്ത് അറഫാത്ത്. അത് സാറില്ല, ഇല്ലല്ല ആയിട്ടില്ല ക്രോസല്ല, അല്ല അങ്ങനെ തന്നെ വെച്ചോ. അതാ എൻ്റെ പോണ ഇല്ല കാക്ക, ക്രോസാണ് ആദ്യം തന്നെ ക്രോസാണ് ഇട്ട്. അതിലെന്താ മീനാടണേ? അതോ ഫസ്റ്റ് ഇടൽ തന്നെ നമ്മളെ ബദർകാക്ക പിടിച്ച്. എന്താ ഷേറി കാണിച്ച പൊളിച്ച്. നമ്മളെല്ലാരും തൊട്ട് നോക്കിയില്ലല്ലോ അളിയാ. അടുത്ത നമ്മളെ വലിയ കാക്ക എറിയാൻ പോവാണ്.
ഭാബി. അപ്പോൾ നെക്സ്റ്റ് ഡേയും നമ്മുടെ ഫിഷിങ് കുളമായി. കാരണം ഒന്നും കിട്ടിയില്ല. ലോ ടൈഡാണ് ഒന്നാമത്തത്. പിന്നെ അവിടെയുള്ള സൗദികളും ഇവരൊക്കെ പറഞ്ഞു ഇപ്പോൾ കിട്ടൂല, ചെറുത് കിട്ടിയാൽ തന്നെ ഭാഗ്യം. പിന്നെ ഇനിയിപ്പോൾ ഒരു 10 ദിവസവും കൂടെ കഴിഞ്ഞാലേ മീനൊക്കെ വരാൻ തുടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും പ്രാവശ്യത്ത് ഈ ആഴ്ചത്തെ ഫിഷിങ് നമ്മൾ അവിടെ നിർത്തി. അപ്പോൾ അങ്ങനെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ശശിയായി.